എല്ലാവർക്കും നമസ്കാരം. സൂത്രത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊരു വ്യത്യസ്തമായ വർക്കാണ് ചെയ്യാൻ പോകുന്നത്. മരത്തിൽ നമ്മൾ വിജയുടെ പിക്ചർ ചെയ്യുന്നത്. അത് നമ്മുടെ സോൾഡറിങ് ആയ മെഷീൻ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമ്മൾ കഴിഞ്ഞ 2-3 വീഡിയോക്ക് കമന്റ് ഉണ്ടായിരുന്ന ഗോകുൽ മോഹൻ എന്ന് പറഞ്ഞ വിജയുടെ പിക്ചർ ചെയ്ത് വരുമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ വിജയ് ഫാൻസിനും സമർപ്പിച്ചുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പ്രതീക്ഷയോടുകൂടി തന്നെ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമുക്ക് ഇതുപോലത്തെ 2 മരത്തിൻ്റെ പീസ് എടുക്കാം. ഞാൻ ഈ ഒരു മരത്തിൻ്റെ പീസിലാണ് ചെയ്യാൻ പോകുന്നത്. സോഫ്റ്റ് വുഡ് എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഞാൻ ഈ ഒരു പിക്ചറാണ് ഞാൻ ചെയ്യുന്നത്. ഇത് നമുക്കിനി മരത്തിലോട്ട് പകർത്തിയെടുക്കണം. നിങ്ങൾക്ക് ഡയറക്റ്റ് വരക്കാറുണ്ടെങ്കിൽ മരത്തിൽ ഡയറക്റ്റ് വരച്ചെടുക്കാം, പെൻസിലോ പേന കൊണ്ടോ. അല്ലാത്തവർക്ക് ഇതൊരു കാർബൺ പേപ്പർ വെച്ച് ഇത് മരത്തിലോട്ട് പകർത്തിയെടുക്കാം. നമ്മൾ ഇതുപോലെ വെച്ചതിന് ശേഷം പിക്ചർ വരയ്ക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ 2 സൈഡ് ഒട്ടിച്ച് എടുക്കണം. അത് മാത്രമേ കറക്റ്റ് കിട്ടുള്ളൂ. അങ്ങനെ ഞാൻ ഈ പിക്ചർ കോപ്പി ചെയ്ത് എടുത്തിട്ടുണ്ട് മരത്തിലോട്ട്. ഇനി നമുക്ക് സാധാരണ സോൾഡറിങ് മെഷീനാണിത്. നമ്മൾ ഇലക്ട്രോണിക്സ് വർക്കിനൊക്കെ ഉപയോഗിക്കുന്ന സോൾഡറിങ് മെഷീൻ തന്നെയാണിത്. ഇത് കറണ്ട് കുത്തിയിട്ട് നമ്മൾ മരത്തിൽ ചെയ്യുന്ന സമയത്ത് അത്രയും ഭാഗം കത്തിപ്പോവാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഈ വർക്ക് നമ്മൾ കംപ്ലീറ്റ് ആക്കുന്നത്. അപ്പോൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക, കൈ സ്ലിപ്പാകാതിരിക്കാൻ നോക്കുക. നല്ല ചൂടുണ്ടാവും. നിങ്ങൾ ചെയ്ത് നോക്കുന്നതിന് തന്നെ കുറച്ച് വലിയൊരു മരത്തിൻ്റെ പീസ് ചെയ്ത് നോക്കുക. അത് ചെറിയ പീസ് ആയതുകൊണ്ട് തന്നെ ചില ഭാഗങ്ങൾ കണ്ണ് അതുപോലെ ചെറിയ ഭാഗങ്ങൾ ചെയ്യാൻ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇതിൻ്റെ എൻഡ് കുറച്ച് ഷാർപ്പ് അല്ലാത്തതുകൊണ്ട് തന്നെ കണ്ണ്, മൂക്ക് അങ്ങനെയുള്ള ചെറിയ ഭാഗങ്ങൾ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ കുറച്ച് വലിയ മരത്തിൻ്റെ പീസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഭംഗിയായി കിട്ടും. നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങളുടെ വർക്കുകൾ ചെയ്യാൻ പറ്റും. നിങ്ങളുടെ പേരോ അല്ലെങ്കിൽ നിങ്ങളുടെ പിക്ചറോ അല്ലെങ്കിൽ ഫ്രണ്ട്സിന് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനോ ബർത്ത്ഡേ ഗിഫ്റ്റ് എന്ത് കൊടുക്കാനും വേണ്ടി നമുക്കിത് ചെയ്യാൻ പറ്റും. ഇത് സാധാരണ ഓൺലൈനിലൊക്കെ ചെയ്തു വരുന്നുണ്ട്. നമ്മളെ പേരുകളൊക്കെ ചെയ്തു വരുന്നുണ്ട്. അതിനൊന്നും കാത്ത് നിൽക്കാതെ വളരെ സിമ്പിളായി ചെയ്യാൻ പറ്റും. പക്ഷേ വളരെ സൂക്ഷിക്കണം. ചൂടായി കിടക്കുന്നൊരു മെഷീനാണ്. ഉപയോഗിക്കുമ്പോൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക. ഇത് ഗോകുൽ മോഹൻ എന്ന് പറഞ്ഞ ആൾ നമ്മുടെ 1-2 വീഡിയോക്ക് താഴെ സ്ഥിരമായി കമൻറ്റ് ഉണ്ടായിരുന്നു, നമ്മുടെ വിജയ് അണ്ണൻ്റെ പിക്ചർ ചെയ്യുമെന്ന് വെച്ചിട്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു പിക്ചർ ചെയ്തത്. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും വ്യത്യസ്തമായ സംഭവങ്ങൾ ചെയ്ത് കാണണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ ചെയ്ത് കാണിക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ പിക്ചർ വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് പോളിഷ് ചെയ്തെടുക്കണം. എന്നാലേ കുറച്ച് ഭംഗി ഉണ്ടാവുള്ളൂ കാണാൻ പിക്ചർ. ഇതുള്ള വർക്കുകൾ ചെയ്യുമ്പോൾ കുറച്ച് വലിയ പീസ് എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ഭംഗി ഉണ്ടാവുക. ചെറിയ പീസാകുമ്പോൾ കുറച്ചൊരു ക്ലാരിറ്റി കുറവായിരിക്കും തോന്നുന്നു. അതുപോലെ തന്നെ ഒരുപാട് കട്ടിങ് ഇല്ലാത്ത പിക്ചർ ചെയ്താൽ കുറച്ചുകൂടി ഭംഗിയിൽ നമുക്ക് ചെയ്യാനും പറ്റും. എന്നാലും നമുക്കിതിന് പോളിഷ് ചെയ്തെടുക്കാം. അത് ഞാൻ വേണ്ടി സ്പ്രേ ബോട്ടിലാണ് ഉപയോഗിക്കുന്നത്. ഇതുപോലെ സ്പ്രേ ബോട്ടിൽ വരുന്ന പോളിഷാണിത്. ഇത് നമുക്ക് ഈസിയായി ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അത് തന്നെയാണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ വ്യത്യസ്തമായ ഒരു വീഡിയോ കാണുന്ന പ്രതീക്ഷയോടുകൂടി തന്നെ എല്ലാവർക്കും ബൈ ബൈ.